ആകാശവാണി നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാജ്യത്തിന്റെ പുതിയ ഉപരാഷ്ട്രപതിയെ ഇന്ന് തിരഞ്ഞെടുക്കും. എൻഡിഎയുടെ ജഗ്ദീപ് ധാൻകറും പ്രതിപക്ഷത്തിന്റെ മാർഗരറ്റ് ആൽവയും തമ്മിലാണ് മത്സരം. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് താൽക്കാലിക ശമനമായി. നിതി ആയോഗിന്റെ 7-ാമത് ഭരണസമിതി യോഗം നാളെ ന്യൂഡൽഹിയിൽ. ബിജെപി സംസ്ഥാന നേതൃയോഗം ഇന്ന് കൊല്ലത്ത്. കോമൺവെൽത്ത് ഗെയിംസിൽ 9 സ്വർണവുമായി ഇന്ത്യ 5-ാം സ്ഥാനത്ത്. വാർത്തകൾ വിശദമായി. രാജ്യത്തിന്റെ പുതിയ ഉപരാഷ്ട്രപതിയെ ഇന്ന് തിരഞ്ഞെടുക്കും. പാർലമെന്റ് മന്ദിരത്തിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെയാണ് വോട്ടെടുപ്പ്. എൻഡിഎയുടെ ജഗ്ദീപ് ധാൻകറും പ്രതിപക്ഷത്തിന്റെ പൊതുസ്ഥാനാർത്ഥി മാർഗരറ്റ് ആൽവയും തമ്മിലാണ് മത്സരം. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും അംഗങ്ങൾ അടങ്ങുന്ന ഇലക്ടറൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. ലോക്സഭയിലെ 543 അംഗങ്ങളും രാജ്യസഭയിലെ 233 അംഗങ്ങളും രാജ്യസഭയിലെ നാമനിർദ്ദേശം ചെയ്ത 12 അംഗങ്ങളും ഉൾപ്പെടെ 788 പേർക്കാണ് വോട്ടവകാശം. വോട്ടെടുപ്പിന് ശേഷം പാർലമെന്റ് ഹൌസിൽ വോട്ടെണ്ണൽ നടക്കും. ഉപരാഷ്ട്രപതി എം വെങ്കയ്യനായിഡുവിന്റെ കാലാവധി ഈ മാസം 10-നാണ് അവസാനിക്കുന്നത്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് തൽക്കാലം ശമനമായി. ഇന്ന് ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത മാത്രമാണ് നൽകിയിരിക്കുന്നത്. 23 അണക്കെട്ടുകൾ തുറന്നതോടെ നദീതീരങ്ങളിൽ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകി. ഇടുക്കി ചെറുതോണി അണക്കെട്ടിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അണക്കെട്ടിൽ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയോടടുക്കുന്ന സാഹചര്യത്തിലാണ് 2-ാം മുന്നറിയിപ്പ് നൽകിയത്. നിലവിൽ 2381.54 ചെറുതോണിയിലെ ജലനിരപ്പ്. അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി 2403 അടിയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 138 അടിയായി ഉയർന്നു. 10 സ്പിൽവേ ഷട്ടറുകൾ തമിഴ്നാട് തുറന്നിട്ടുണ്ട്. സെക്കൻഡിൽ 2219 ഖനിയടി വെള്ളം പുറത്തുവിടുമ്പോൾ 6200 ഖനിയടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. മൂന്നാർ കുണ്ടള പുതുക്കുടി എസ്റ്റേറ്റിൽ അർദ്ധരാത്രിയോടെ ഉരുൾപൊട്ടി. ആളപായമില്ല. 141 കുടുംബങ്ങളിലെ 450 പേരെ കുണ്ടള സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. തൃശൂർ ചിമ്മിനി ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് ഉച്ചയോടെ കൂടുതൽ ഉയർത്തും. മണലിപ്പുഴയുടെ തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡാമുകൾ തുറക്കുമ്പോൾ പമ്പ ത്രിവേണിയിൽ മുന്നറിയിപ്പ് നൽകാൻ KSEB കക്കാട് ഡാം സേഫ്റ്റി ഡിവിഷൻ സൈറൺ സ്ഥാപിച്ചു. കക്കി പമ്പ ഡാമുകൾ തുറക്കുമ്പോൾ ത്രിവേണിയിൽ സൈറൺ മുഴങ്ങുന്ന തരത്തിലാണ് സംവിധാനം. നിലമ്പൂർ, എടക്കര, മുണ്ടേരി, അപ്പൻകാപ്പ് മലയിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് അപ്പൻകാപ്പ് ആദിവാസി കോളനിയിലെ കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി. പ്രദേശത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഇവരെ മാറ്റി താമസിപ്പിച്ചത്. കോട്ടയം ജില്ലയിൽ മഴക്കെടുതിയിൽ ഇതുവരെ 60 വീടുകൾ ഭാഗികമായി നശിച്ചു. മീനച്ചിൽ താലൂക്കിലാണ് കൂടുതൽ നാശനഷ്ടം. 47 വീടുകൾ മഴക്കെടുതിയെ തുടർന്ന് കുട്ടനാട് താലൂക്കിൽ 48 ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ പ്രവർത്തനമാരംഭിച്ചു. 2031 കുടുംബങ്ങളിലെ 7999 പേർക്ക് ഈ കേന്ദ്രങ്ങളിൽ നിന്ന് ഭക്ഷണം നൽകും. 70 പേരുടെ ജീവനെടുത്ത ഇടുക്കി പെട്ടിമുടി ദുരന്തത്തിന് ഇന്ന് 2 വർഷം തികയുന്നു. 2020 ഓഗസ്റ്റ് 6 രാത്രിയിലാണ് മലമുകളിൽ നിന്ന് ഇരച്ചെത്തിയ ഇരുൾ പെട്ടിമുടിക്ക് മേൽ പതിച്ചത്. 12 പേർ മാത്രമാണ് ദുരന്തത്തെ അതിജീവിച്ചത്. കാലവർഷക്കെടുതിയിൽ മൃഗസംരക്ഷണ മേഖലയ്ക്ക് 43 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം നേരിട്ടതായി മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. നഷ്ടമുണ്ടായ കർഷകർക്ക് ആവശ്യമായ സഹായം നൽകാൻ നടപടി ആരംഭിച്ചതായി അവർ തിരുവനന്തപുരത്ത് പറഞ്ഞു. നിതി ആയോഗിന്റെ 7-ാമത് ഭരണസമിതി യോഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ നാളെ ചേരും. ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവൻ കൾച്ചറൽ സെന്ററിലാണ് യോഗം. കേന്ദ്രവും സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും തമ്മിൽ സഹകരണത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കാൻ യോഗം വഴിയൊരുക്കും. വിള വൈവിധ്യവൽക്കരണം, എണ്ണക്കുരു, പയർവർഗ്ഗങ്ങൾ എന്നിവയിൽ സ്വയം പര്യാപ്തത, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കൽ, നഗരഭരണം തുടങ്ങിയ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. രാജ്യത്ത് സ്ഥാപിക്കുന്ന 1.5 ലക്ഷം ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ക്ഷേമ കേന്ദ്രങ്ങൾ ഡിസംബറോടെ പ്രവർത്തനക്ഷമമാകുമെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. രാജ്യസഭയിൽ ആരോഗ്യ അവകാശ ബിൽ 2021 ബിൽ ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. 1,22,000 ആരോഗ്യക്ഷേമ കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ പ്രവർത്തനക്ഷമമാണ്. രാജ്യത്തെ ഡോക്ടർ രോഗി അനുപാതം 800 പേർക്ക് ഒരു ഡോക്ടർ എന്ന നിലയിൽ മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും ഡോക്ടർ മാണ്ഡവ്യ അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കേരളം രാജ്യത്തിന് മാതൃകയാകുന്ന മാലിന്യമുക്ത സംസ്ഥാനമായി 4 വർഷത്തിനകം മാറുമെന്ന് മന്ത്രി എം വി ഗോവിന്ദൻ പറഞ്ഞു.
ജൈവ മാലിന്യങ്ങൾ ഉറവിട സംസ്കരണത്തിലൂടെ ഇല്ലാതാക്കാൻ കഴിയുമ്പോൾ അജൈവ മാലിന്യ സംസ്കരണത്തിലാണ് ഗവൺമെന്റ് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതെന്ന് മന്ത്രി അറിയിച്ചു. മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി കുലശേഖരപുരം പഞ്ചായത്ത് നിർമ്മിച്ച മെറ്റീരിയൽ കളക്ഷൻ സെന്റർ നാടിന് സമർപ്പിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് ദുരന്ത നിവാരണ സാക്ഷരതാ യജ്ഞത്തിന് റവന്യൂ ദുരന്ത നിവാരണ വകുപ്പുകൾ നേതൃത്വം നൽകുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. കോഴിക്കോട്ട് ദുരന്ത നിവാരണവും പ്രാദേശിക സർക്കാരുകളും എന്ന ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രകൃതി സംരക്ഷണം വികസന പ്രവർത്തനങ്ങളുടെ കേന്ദ്രബിന്ദുവാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയണമെന്ന് മന്ത്രി കെ രാജൻ തൃശൂരിൽ മറ്റൊരു ചടങ്ങിൽ പറഞ്ഞു. രാജ്യത്ത് രണ്ടാമതായി മങ്കിപോക്സ് സ്ഥിരീകരിച്ച് ചികിത്സയിൽ കഴിയുന്നയാളെ ഇന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇയാളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ജൂലൈ 13 യുഎഇയിൽ നിന്ന് വന്ന യുവാവിനെ 16 രോഗലക്ഷണങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബിജെപി സംസ്ഥാന നേതൃയോഗം ഇന്ന് കൊല്ലത്ത് ചേരും. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സംസ്ഥാന പ്രഭാരി സി പി രാധാകൃഷ്ണനും സംസ്ഥാന ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും പങ്കെടുക്കും. സ്വാതന്ത്ര്യത്തിന്റെ 75 വാർഷികത്തിൽ ആസാദിക അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി എല്ലാ വീടുകളിലും ത്രിവർണ പതാക ഉയർത്തണമെന്ന ആഹ്വാനം, കേരളത്തിൽ വിജയിപ്പിക്കൽ, ബിജെപിയുടെ ഭാവി പരിപാടികൾ എന്നിവയാണ് അജണ്ട. ബർമിംഗ്ഹാമിൽ കോമൺവെൽത്ത് ഗെയിംസിന്റെ 8 ദിവസം ഗുസ്തിയിൽ ഇന്ത്യയ്ക്ക് 3 സ്വർണം. ബജ്റംഗ് പൂനിയ, ദീപക് പൂനിയ, സാക്ഷി മാലിക് എന്നിവരാണ് ഇന്നലെ സ്വർണം നേടിയത്. ഇതോടെ 9 സ്വർണവും 8 വെള്ളിയും 9 വെങ്കലവും നേടി ഇന്ത്യ 5 സ്ഥാനത്താണ്. ഡെസ്ക് റിപ്പോർട്ട്. പുരുഷന്മാരുടെ ഫ്രീസ്റ്റൈൽ ഗുസ്തി 65 കിലോഗ്രാം വിഭാഗത്തിൽ കനേഡിയൻ താരം ലാച്ലാൻ മക്നീലിനെ 9-2 തോൽപ്പിച്ചാണ് ബജ്റംഗ് പുനിയ സ്വർണം നേടിയത്. 86 കിലോഗ്രാം വിഭാഗത്തിൽ പാകിസ്ഥാന്റെ മുഹമ്മദ് ഇനാമിനെ 3-0 പരാജയപ്പെടുത്തി ദീപക് പുനിയയും സ്വർണം സ്വന്തമാക്കി. വനിതകളുടെ ഫ്രീസ്റ്റൈൽ ഗുസ്തിയിലാണ് 3 സ്വർണം. 62 കിലോഗ്രാം വിഭാഗത്തിൽ കനേഡിയൻ താരം ഗോഡിനസ് ഗോൺസാലസിനെ വീഴ്ത്തിയാണ് സാക്ഷി മാലിക് സ്വർണപ്പതക്കമണിഞ്ഞത്. സ്ത്രീകളുടെ 57 കിലോഗ്രാം വിഭാഗത്തിൽ അൻഷു മാലിക് വെള്ളിയും 68 കിലോഗ്രാം വിഭാഗത്തിൽ ദിവ്യ കക്രാൻ വെങ്കലവും നേടി. പുരുഷന്മാരുടെ 125 കിലോഗ്രാം ഗുസ്തിയിൽ ഇന്ത്യയുടെ മോഹിത് ഗ്രേവാളിനും വെങ്കലം ലഭിച്ചു. അത്ലറ്റിക്സിൽ പുരുഷന്മാരുടെ 4x400 മീറ്റർ റിലേ ടീം ഏഷ്യൻ റെക്കോർഡോടെ ഫൈനൽ യോഗ്യത നേടി. ടേബിൾ ടെന്നീസിൽ വനിതാ സിംഗിൾസ് ക്വാർട്ടർ ഫൈനലിൽ കനേഡിയൻ താരത്തെ പരാജയപ്പെടുത്തി ശ്രീജ അകുല സെമിയിൽ കടന്നു. മണിക ബത്ര വനിതാ സിംഗിൾസ് ക്വാർട്ടർ ഫൈനലിലേക്കും യോഗ്യത നേടി. പാരാ ടേബിൾ ടെന്നീസ് വനിതാ സിംഗിൾസിൽ ഇന്ത്യയുടെ ഭവിനാബെൻ പട്ടേൽ ഫൈനലിൽ കടന്നു. വനിതാ ഹോക്കിയിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇന്ത്യ 3 ഓസ്ട്രേലിയയോട് തോറ്റു. സാഫ് അണ്ടർ 20 ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ സ്വന്തമാക്കി. ഭുവനേശ്വറിൽ ബംഗ്ലാദേശിനെ 2-5 5 ഇന്ത്യ തോൽപ്പിച്ചത്. തുടർച്ചയായി 2 തവണയാണ് ഇന്ത്യയുടെ കിരീട നേട്ടം. മുൻ MLA KPCC ജനറൽ സെക്രട്ടറിയുമായിരുന്ന ജി പ്രതാപവർമ്മ തമ്പാന്റെ സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ കൊല്ലം പേരൂരിലെ വീട്ടുവളപ്പിൽ നടത്തി. മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, KN ബാലഗോപാൽ എന്നിവരും, PC വിഷ്ണുനാഥ്, MM ഹസൻ തുടങ്ങിയവരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. ഖാദി ഉൽപ്പന്നങ്ങൾക്ക് ചരക്ക് സേവന നികുതി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഖാദി ബോർഡ് വൈസ് ചെയർമാൻ P.J. പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരും പൊതുമേഖലാ ജീവനക്കാരും ആഴ്ചയിലൊരിക്കൽ ഖാദി വസ്ത്രം ധരിക്കാൻ നിർദ്ദേശം നൽകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. നിലവിൽ 1000 രൂപയുടെ ഖാദി വസ്ത്രങ്ങൾക്ക് 5% അതിനു മുകളിൽ 12% GST ഈടാക്കുന്നത്. ജ്ഞാനപീഠ ജേതാവും സഞ്ചാര സാഹിത്യകാരനുമായ SK പൊറ്റക്കാടിന്റെ 40th ചരമവാർഷിക ദിനം ഇന്ന്. കോഴിക്കോട് പുതിയറ SK പൊറ്റക്കാട് സാംസ്കാരിക കേന്ദ്രത്തിൽ രാവിലെ SK പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. വൈകിട്ട് അനുസ്മരണ സമ്മേളനം എഴുത്തുകാരൻ UK കുമാരൻ ഉദ്ഘാടനം ചെയ്യും. കേരള കോൺഗ്രസ് എമ്മിന്റെ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നാളെ SK ചരമവാർഷിക പരിപാടി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. എടക്കാടിനും കണ്ണൂരിനുമിടയിൽ ട്രാക്ക് പുതുക്കുന്ന ജോലികൾ ഈ മാസം 10 മാറ്റി. 20 നിർമ്മാണ പ്രവൃത്തി. ഈ ദിവസങ്ങളിൽ കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന കണ്ണൂർ എക്സ്പ്രസ് വടകരയിൽ യാത്ര അവസാനിപ്പിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യത്തിന്റെ പുതിയ ഉപരാഷ്ട്രപതിയെ ഇന്ന് തെരഞ്ഞെടുക്കും. NDA ജഗ്ദീപ് ധാൻകറും പ്രതിപക്ഷത്തിന്റെ മാർഗരറ്റ് ആൽവയും തമ്മിലാണ് മത്സരം. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് താൽക്കാലിക ശമനമായി. നിതി ആയോഗിന്റെ 7 ഭരണസമിതി യോഗം നാളെ ന്യൂഡൽഹിയിൽ. BJP സംസ്ഥാന നേതൃയോഗം ഇന്ന് കൊല്ലത്ത്. കോമൺവെൽത്ത് ഗെയിംസിൽ 9 ഇന്ത്യ 5 സ്ഥാനത്ത്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ഞങ്ങളുടെ വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന ഫേസ്ബുക്ക് പേജും @airnews_calicut എന്ന ട്വിറ്റർ ഹാൻഡിലും കാണുക. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25, പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ 10:15.